ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കൂന്തൽ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1/2 കിലോ കൂന്തലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം തന്നെ വേവിച്ചെടുക്കണം. അതിനായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നമ്മൾ വേവിച്ചെടുക്കാൻ പോവാണ്. അതിനായി ഒരു പാനിലേക്ക് 1.5 കപ്പ് വെള്ളം എടുത്തു. അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കൂന്തൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കൂന്തൽ ഇവിടെ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് കൈകൊണ്ട് തന്നെ മുറിച്ചെടുക്കാം. ഇത് കൂന്തൽ വേവിക്കുന്നതിന് മുമ്പ് നമ്മൾ കത്തി യൂസ് ചെയ്യരുത്. കത്തി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂന്തൽ ഭയങ്കര ഹാർഡായിട്ട് പോവും, റബ്ബർ പോലെ വരും. അതുകൊണ്ടാണ് ഞാനിത് വേവിച്ചിട്ട് കൈ കൊണ്ട് തന്നെ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ മുറിച്ചെടുക്കുക റൗണ്ട് ഷേപ്പിൽ. ഞാനിതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂന്തൽ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ നിറമാകുമ്പോഴേക്കും ഇതിലേക്ക് ചെറുതായി കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സബോള ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. സവോള പെട്ടെന്ന് വഴണ്ട് വരാനായിട്ടാണ് ഉപ്പ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം. ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ മസാലയിലേക്ക് വേണം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാൻ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും
1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളകും മുളക് പൊടിയും നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ കുരുമുളകിൻ്റെ അളവ് കുറച്ച് കൊടുത്തത്, അല്ലെങ്കിൽ ഒത്തിരി സ്പൈസി ആയിട്ട് പോവും. നിങ്ങൾക്ക് സ്പൈസി ഇഷ്ടമാണെങ്കിൽ കുരുമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. ഇനി ഈ മസാലയെല്ലാം നമ്മുടെ കൂന്തലിൽ നന്നായിട്ട് പിടിക്കണം. അതിനായിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. നമ്മുടെ കൂന്തൽ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഒരു 5 മിനിറ്റ് മസാല നന്നായിട്ട് പിടിക്കാനാണ് നമ്മൾ മൂടി വെച്ച് വേവിക്കുന്നത്. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. മസാലയെല്ലാം കൂന്തലിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ആക്കി വെച്ചുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ് ഇതുപോലെ വഴറ്റി കൊടുക്കാം. സാധാരണ കൂന്തൽ റോസ്റ്റ് വയ്ക്കുമ്പോൾ എല്ലാവരും കംപ്ലൈൻറ്റ് പറയുന്നത് ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് വന്നു, റബ്ബർ പോലെ വന്നു എന്നൊക്കെയാണ്. പക്ഷേ ഈ റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കൂന്തൽ റോസ്റ്റ് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.